ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ വ്ലോഗിലോട്ട് സ്വാഗതം. നമുക്കിന്ന് മൈക്രോവേവിൽ എഗ്ഗ് ബോയിൽ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പം അതിന് വേണ്ടത് എന്തൊക്കെയാണെന്ന് വെച്ചാൽ ഒരു എഗ്ഗ്, സോൾട്ട്, പെപ്പറ്, ബൗള്, പിന്നെ ബൗൾ അടച്ച് വെക്കാൻ വേണ്ടി അടച്ച് വെക്കുന്ന ഒരു അടപ്പ്. ഫസ്റ്റ് നമുക്ക് ബൗളിലോട്ട് എഗ്ഗ് പൊട്ടിച്ചൊഴിക്കാം. നെക്സ്റ്റ് ആവശ്യത്തിന് സോൾട്ടും പെപ്പറും ആഡ് ചെയ്യാം. അതിനുശേഷം ബൗള് ഈ അടപ്പെടുത്തിട്ട് അടച്ചു വെക്കണം. അതെന്തിനാണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഓവനിൽ നമ്മളിത് അടച്ചു വെച്ചില്ലെങ്കിൽ എഗ്ഗ് മൊത്തം പൊട്ടിത്തെറിച്ച് ഓവനിൽ മൊത്തം വീഴാനുള്ള ചാൻസ് ഉണ്ട്. ഞാൻ 30 സെക്കൻഡാണ് വെക്കുന്നത്. എനിക്ക് ഹാഫ് ബോയിൽഡാണ് ഇഷ്ടം. ഇനി ഫുൾ ബോയിലാണോ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് 30 സെക്കൻഡ് മുതൽ 1 മിനിറ്റ് വരെ വെക്കാം. തേർട്ടി സെക്കൻഡ് ശേഷം ഇതാ ഞാൻ എഗ്ഗ് എടുത്ത് വെച്ചിരിക്കുകയാണ്. ഇതിപ്പം ഹാഫ് ബോയിലായിട്ടുണ്ട്. അപ്പോൾ ഇത് കഴിച്ചു നോക്കാം. പെട്ടെന്ന് ഉണ്ടാക്കി കഴിക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ്. കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവാൻ എന്നാണ് തോന്നുന്നത്. അപ്പോൾ നിങ്ങളും ഒന്നുണ്ടാക്കി ട്രൈ ചെയ്ത് നോക്കൂ. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പ്ലീസ് ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് മൈ ചാനൽ. താങ്ക് യു.